ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ എൻ്റെ ചാനൽ തൊട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് സ്പാനിഷ് ലീഗിൻ്റെ ബോക്സ് ഡ്രോയും ഫ്രീ ആയിട്ട് കിട്ടിയ ഫീച്ചർ ഡിബാലയും അതുപോലെ റൂക്കി ചലഞ്ച് കളിച്ച് കിട്ടിയ ആ ലെജൻഡ് ബോക്സ് ഡ്രോയുമാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ടാർഗറ്റ്സ് എന്ന് പറയുന്നത് റാമോസ്, പിന്നെ കസമീറോ, സുവാരസ്, ടെസ്റ്റേഗൻ, വെരയിൻ, കാവഹാൾ, പിന്നെ കുട്ടീനിയോ, ഇവരൊക്കെയാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്സ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡ്രോയിലേക്ക് പോകാം. ഓക്കെ, വിൽ ഇറ്റ് ബി എ ബ്ലാക്ക് ബോൾ? സ്പെയിനിലേക്കാണ് പോകുന്നത്. ഓ ഗൈസ്, ഫസ്റ്റ് ഡ്രോ അത്ര രാശിയുള്ള ഡ്രോ അല്ല, സിൽവറാണ്. ഓ മോനെ, നമുക്ക് ലോർഡ് ലിംഗാർഡിനെ കിട്ടി ഗൈസ്. ഇനി നമുക്ക് ആരെ കിട്ടിയില്ലെങ്കിൽ എന്താ, ലോർഡ് ലിംഗാർഡിനെ കിട്ടി. ലിംഗാർഡ് ഈ പാക്കിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാക്ക് തുറക്കാം. ഇത് സ്പാനിഷ് ലീഗിൻ്റെ ബോക്സ് ഡ്രോ അല്ലേ, പിന്നെ ലിംഗാർഡ് എങ്ങനെ ഇതിൽ വന്നു? സെക്കൻഡ് ട്രൈ. ഇറ്റ്സ് എ ബ്ലാക്ക് ബോൾ. നമ്പർ 22 ഫ്രം റയൽ മെഡ്രിഡ്. ഇസ്കോയാണെന്ന് തോന്നുന്നു. യെസ്, ഇറ്റ്സ് ഇസ്കോ. ഓക്കെ, ജൂനിയർ ഫിർപ്പോയും കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു യങ്സ്റ്ററാണ്, സ്പീഡി യങ്സ്റ്ററാണ് ജൂനിയർ ഫിർപ്പോ. അപ്പോൾ തേർഡ് ട്രൈ. നല്ലൊരു ബ്ലാക്ക് കിട്ടുമോ എന്ന് നോക്കാം. യെസ് ഗൈസ്, അനദർ ബ്ലാക്ക് ബോൾ. യെസ്, വി ഗോട്ട് വൺ ഓഫ് ദി ടാർഗറ്റ്സ്. ടെസ്റ്റേഗൻ. നമ്മൾ ടാർഗറ്റ് ചെയ്ത ഒരു പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. ഇനി മെയിനായിട്ട് വേണ്ടത് റാമോസ്, വെരൈൻ, അവരൊക്കെയാണ്. ഇപ്പോൾ ഫോർത്ത് ട്രൈയിലേക്ക് പോകാം. ഇത് ബാക്ക് ടു ബാക്ക് ബ്ലാക്ക് ആകുമോ എന്ന് നോക്കാം. യെസ് ഗായ്സ്, ബാക്ക് ടു ബാക്ക് ഗായ്സ്. അത് നമ്പർ 21 ഡ്യൂപ്ലിക്കേറ്റ് ഡിജോങ്ങിനെയാണ് കിട്ടിയിരിക്കുന്നത്. സെക്കൻഡ് ടൈമാണ്. ആ ഒരു ബ്ലാക്ക് വേസ്റ്റായി പോയി. നമുക്ക് ഫിഫ്ത്ത് ട്രൈയിലേക്ക് പോകാം. വിൽ ഇറ്റ് ബി അനദർ ബ്ലാക്ക് ബോൾ? ബാക്ക് ടു ബാക്ക് ബ്ലാക്ക് ആവുമോ? അല്ല ഗൈസ്, ഗോൾഡാണ്. ഇതേതാ ക്ലബ്ബ്? ഓക്കെ, പോർട്ട് വാസ്കോ ഗിപ്പുസോഗ. ഇത് ലൈസൻസ് ഇല്ലാത്ത ക്ലബ്ബാണ്. ഓക്കെ, നമുക്ക് റാമോസിനെ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടൊക്കെ നോക്കാം. ഓക്കെ, ഇനിയെങ്കിലും റാമോസിനെ കിട്ടുമോ? സൈൻ ചെയ്തിട്ടുണ്ട്. ഗോയിങ് ടു സ്പെയിൻ. വിൽ ഇറ്റ് ബി എ ബ്ലാക്ക് ബോൾ? ഓ ഗായ്, സിൽവറാണ്. സെയിം ക്ലബ്ബാണെന്ന് തോന്നുന്നു. യെസ്, സെയിം ക്ലബ്ബിൽ നിന്നാണ്. നേരത്തെ കിട്ടിയ ഗോൾഡ് ബോളിൻ്റെ ആ സെയിം ക്ലബ്ബായിരുന്നു ഇപ്പോൾ കിട്ടിയ സിൽവറും. ഓക്കെ, നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആവുമോ? നോ, ഇറ്റ്സ് എ ഗോൾഡ് ബോൾ. നമ്പർ 8 വെലൻസിയാണോ? യെസ്, വെലൻസിയ എന്ന നമ്പർ 8 ആണ്. റയലിൻ്റെ നമ്പർ 8 ക്രൂസ് അല്ലേ. നമുക്ക് റാമോസിൻ്റെ സ്റ്റാറ്റ്സൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് തുറക്കാം. എന്നാലെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ, കുറച്ച് ടൈം എടുത്ത് നോക്കാം. ഓക്കെ, ഇനഫ്. നമുക്ക് തുറക്കാം. ഒരു ബ്ലാക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് അല്ലാത്തൊരു ബ്ലാക്കിനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, ഹിയർ വി ഗോ. ഗോൾഡാണ്. അത്ലറ്റിക്കോ മെഡ്രിഡ് നമ്പർ 18. ഇതാരത്? ഡിയോഗോ കോസ്റ്റ ആണോ? നോ, ഫിലിപ്പെ. ഓക്കെ, നമ്മുടെ ബോക്സ് ഡ്രോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീ ആയിട്ടുള്ള പാക്സ് ആണ് തുറക്കാനുള്ളത്. മെയിൻ വൺ ലാസ്റ്റ് തുറക്കാം. അപ്പോൾ നമുക്ക് ഡിബാലയുടെ ഫീച്ചേർഡ് തുറക്കാം. ഓക്കെ, അങ്ങനെ ഫീച്ചേർഡ് 96 ആണ് മാക്സ് റേറ്റിംഗ് എന്ന് തോന്നുന്നു. 7. ഇനിയും 9 ടീംസിൻ്റെ കൂടെ ഫീച്ചേർഡ് നമുക്ക് കിട്ടാനുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ യുവൻറ്റസിൻ്റെയാണ് കിട്ടിയത്. നമുക്കിനി ലാസ്റ്റായിട്ടുള്ള ഫ്രീ പാക്ക്, അതായത് ലെജൻഡ്സ് വേൾഡ് വൈഡ് എക്സ്ക്ലൂസീവ്. നമ്മുടെ മെയിൻ ടാർഗറ്റ് എല്ലാ വീഡിയോയിലും പോലെ യോഹാൻ ക്രൈഫ് തന്നെയാണ്.
പിന്നെ റൊമിനിക്, വാൻ ബാസ്റ്റൺ, പെക്കാം, ടോറസ്, ഡെൽപിയാറോ, പിർലോ ഇവരൊക്കെ കിട്ടിയാൽ കൊള്ളാം. ഡ്യൂപ്ലിക്കേറ്റ് ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, സൈൻ കൊടുത്തിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റും ജപ്പാൻ ലെൻസും ഒഴിച്ച് ആരായാലും മതി കൊണാമി. ഓക്കെ, റൈറ്റ് ഫുട്ടറാണ്. മുടിയുണ്ട്, കണ്ടിട്ട് പിർലോ ആണെന്ന് തോന്നുന്നു. യെസ്, പിർലോ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് പിർലോയെ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.